ഹായ് ഓൾ വെൽക്കം ബാക്ക് ടു അവർ ചാനൽ. അപ്പോൾ ഇന്ന് ഞാനിവിടെ പറയാൻ പോകുന്നത് അലർജി ഡസ്റ്റ് അലർജി പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും അല്ലേ. കുറേ അങ്ങനെ എന്ത് മരുന്ന് കഴിച്ചാലും എപ്പോഴും അല്ലെങ്കിൽ അതിന് അഡിക്റ്റ് ആയിരിക്കും, മരുന്ന് കഴിച്ചാലേ മാറുള്ളൂ, അങ്ങനത്തെ കുറേ പ്രോബ്ലംസ് ഉള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ എന്നോട് കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ടായിരുന്നു അലർജിക്ക് എന്താണ് അക്യുപ്രഷറിൽ അല്ലെങ്കിൽ അക്യുപങ്ക്ചറിൽ സുജോക്കിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യമാണ് ഞാനിവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. അലർജി ഉള്ളവർ അലർജിക് പോയിന്റ് എന്ന് പറഞ്ഞിട്ട് തന്നെ അക്യുപങ്ക്ചറിലുണ്ട്. പിന്നെ ഓറിക്കുലാർ തെറാപ്പി എന്ന് പറയും, അതിലും ഈ അലർജിക്ക് നന്നായിട്ട് തന്നെ റിസൾട്ട് കിട്ടുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ഇവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അത് നോക്കാം. നിങ്ങൾ ചെവി ഇങ്ങനെ പിടിക്കുക, ചെവി പിടിച്ച് ഇങ്ങനെ മടക്കുന്ന സമയത്ത് ഇങ്ങനെ മുകളിലായിട്ട് ഇങ്ങനെ ഷാർപ്പനായിട്ട് വരുന്ന ആ ഭാഗമുണ്ട്, അതിൻ്റെ അകത്താണ് നമ്മുടെ പോയിന്റ് കേട്ടോ. നന്നായി ശ്രദ്ധിക്കുക. ചെവി ഇങ്ങനെ ഒരു സൈഡിൽ നമ്മളിങ്ങനെ ആക്കി കഴിഞ്ഞാൽ മുകളിൽ ഷാർപ്പായിട്ട് വരുന്ന ആ ഭാഗമാണ് നമ്മുടെ അലർജി പോയിന്റ് എന്ന് പറയുന്നത്. ഞാൻ ഇതിൻ്റെ പിക്ചർ ലാസ്റ്റ് ഇടുന്നുണ്ട്, അത് നോക്കിയിട്ട് നിങ്ങൾ ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. നമ്മൾ വലിയവർക്കും എല്ലാവർക്കും, കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കും ചെയ്യാം, എല്ലാവർക്കും സെയിം പോയിന്റ് തന്നെയാണ്. നല്ല നോക്കി ശ്രദ്ധിച്ച് ചെയ്യണമെന്ന് മാത്രം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അലർജിയൊക്കെ നല്ല ആശ്വാസം കിട്ടുന്നതാണ് നിങ്ങളിത് ഡെയിലി ചെയ്യുകയാണെങ്കിൽ. ചിലവർ വെറുതെ തുമ്മിയിട്ടൊക്കെ ഇരിക്കില്ല, അതിനൊക്കെ നല്ല ആശ്വാസമാണ്. ഇത് കണ്ടില്ലേ, ഇതുപോലെ ഷാർപ്പായിട്ട് വരും, അതിൻ്റെ അകത്താണ് നമ്മൾ പ്രഷർ കൊടുക്കേണ്ടത്. നന്നായിട്ട് പ്രഷർ കൊടുക്കുക. ഞാൻ സാധാരണയായിട്ട് പ്രഷറല്ല കൊടുക്കാറുള്ളത്. ഇതിനൊരു സ്റ്റിക്കർ സീഡ് ഉണ്ട്, അതായത് ഒരു ചെറിയ സീഡ് ഉണ്ടാവും, അതിലൊരു സ്റ്റിക്കറും ഉണ്ടാവും. അത് നമ്മൾ അവിടെ സ്റ്റിക്ക് ചെയ്ത് വെക്കുകയാണ് നോർമലി പേഷ്യൻസിന് ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. പക്ഷേ ഇപ്പോൾ എല്ലാവർക്കും അത് അവൈലബിൾ ആയിരിക്കില്ല. അതുകൊണ്ടാണ് ഞാനിങ്ങനെ കയ്യിൽ പ്രഷർ കൊടുക്കാൻ പറയുന്നത്. നിങ്ങളുടെ കയ്യിൽ ഏതെങ്കിലും ബാൻഡേജ് പോലെയുള്ള സാധനങ്ങളുണ്ടെങ്കിൽ അത് കട്ട് ചെയ്തിട്ട് അതിനകത്ത് ഒരു കടുക് വെച്ചിട്ട് നിങ്ങൾ അവിടെ ഒട്ടിച്ചു കൊടുത്താലും മതിയാവും. 2-3 ദിവസത്തിന് ശേഷം അത് എടുത്താൽ മതി. ഇടയ്ക്കിടയ്ക്ക് നന്നായിട്ട് പ്രഷർ കൊടുക്കണം എന്ന് മാത്രം കേട്ടോ. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ തന്നെ ചിലപ്പോൾ മൂക്കൊലിപ്പ് പോലെയുള്ള ബുദ്ധിമുട്ടുണ്ടാവും, അതും കൂടെ ഒന്ന് ആശ്വാസമാവാൻ വേണ്ടിയിട്ട് ഞാനൊരു വർമ്മത്തിലെ ഒരു പോയിന്റാണ് ഇവിടെ പറഞ്ഞു തരുന്നത്. ഇത് അക്യുപ്രഷറോ അക്യുപങ്ക്ചറോ സുജോക്കോ ഒന്നുമല്ല, ഇത് വർമ്മമാണ്. അപ്പോൾ അതേപോലെ ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യണം. മൂക്കിൻ്റെ 2 സൈഡും നമ്മുടെ ഈ വിരലുകൾ ഇങ്ങനെ ഫിക്സ് ചെയ്തതിന് ശേഷം വിരലുകൾ മുകളിലേക്കും താഴേക്കും 3 പ്രാവശ്യം ഇതുപോലെ താഴേക്കും മുകളിലൊക്കെ ആയിട്ട് നീക്കി കൊടുക്കുക. ചിലർ ചോദിക്കും മൂക്കാണോ നീക്കേണ്ടതെന്നൊക്കെ. നമ്മുടെ വിരലാണ് ആ സ്കിന്നൊന്ന് മുകളിലേക്കും താഴേക്കും ആക്കേണ്ടത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾ കറക്റ്റായിട്ട് ചെയ്ത് വരികയാണെങ്കിൽ അലർജിക്കും മൂക്കൊലിപ്പിനും നല്ല ആശ്വാസം കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് സെക്ഷനിലൂടെ എന്നെ ഒന്ന് അറിയിക്കുക കേട്ടോ. അതുപോലെ തന്നെ ഇപ്പോൾ ഈ പിക്ചറിൽ കാണിക്കുന്നുണ്ട്, ആ മുകളിലുള്ള പോയിൻ്റാണ് അലർജിക് പോയിന്റ്. നന്നായിട്ട് അതുപോലെ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാം. താങ്ക് യു ഓൾ. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ ബൈ.